ഉണ്ടാകുമെന്ന് ഒരിക്കൽ മുഹമ്മദ് നബി ഇറാഖ് അഥവാ ഇറാഖ് അതേപോലെ തന്നെ മദ്യേഷ്യയുടെ പല ഭാഗങ്ങൾ ഇങ്ങനെ വരുന്ന ഒരുപാട് ഭാഗങ്ങൾ ഷാമിൽ ഫിത്നയുണ്ടാകും. ആ ഫിത്ന അവിടെ കിടന്നിട്ട് ഇങ്ങനെ കുലുങ്ങും, തോൽപാത്രത്തിൽ വെള്ളം കുലുങ്ങുന്നത് പോലെ. ഒരു പട്ടണത്തിൽ നാശം കമ്മിയാകുമ്പോഴത്തിന് അടുത്ത പട്ടണത്തിൽ നാശം കൂടും. അന്ന് എവിടെയും ഒരാൾക്ക് അഭയമുണ്ടാവുകയില്ല. സ്വന്തം വീട്ടിൽ പോലും, സ്വന്തം പിറന്ന മണ്ണിൽ പോലും മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമെന്ന് മുഹമ്മദ് നബി അറബ് ഭൂഖണ്ഡം മുഴുവൻ അത് ഇളക്കി മറിക്കും. ഒന്ന് നിർത്തുക നിർത്തുക എന്ന് പറയാൻ ഒരാൾ പോലും അന്ന് മുസ്ലിമീങ്ങളിൽ ഉണ്ടാവുകയില്ല. ഒരു വീട് പോലും ഒഴിവാവുകയില്ല. എല്ലാ വീടിലും ഈ നാശം വന്ന് കയറുമെന്ന് മുഹമ്മദ് നബി. എപ്പോഴെങ്കിലും അതിനൊരു ശമനമുണ്ടായാലാകട്ടെ, പിന്നെ നിങ്ങളുടെ കടുപിടി ഭക്ഷണത്തിനായിരിക്കുമെന്ന് മുഹമ്മദ് നബി. അവർക്കൊരു കഷ്ണം റൊട്ടി ലഭിക്കുക എന്ന് പറയുന്നത്, റൊട്ടിയുടെ വാസന എന്ന് പറയുന്നത് കസ്തൂരിയേക്കാൾ അതിന് സുഗന്ധമുണ്ടാകുമെന്ന് മുഹമ്മദ് നബി. അവനെ ഏറ്റവും വിലവളിപ്പുള്ള ഒരു സാധനം കൊണ്ടെന്നിട്ട് പറയും, ഇത് അങ്ങോട്ട് ആരെങ്കിലും എടുത്തോളൂ, അതിന് പകരം എനിക്കൊരു ഭക്ഷണം തന്നാ മതി എന്ന് പറയും. ഇറാഖികൾക്ക് ഇറക്കുമതി ചെയ്യപ്പെടാത്ത ആ ഒരു കാലം വരും. ഇറാഖ് എന്ന രാജ്യത്തിന് ഉപരോധം ഏർപ്പെടുത്തപ്പെടും എന്ന് റസൂലുള്ളാഹി, ഇറാഖിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഭക്ഷണം വരാത്ത കാലം വരും, ഇറക്കുമതികളില്ലാത്ത കാലം വരും, ഷാമിന് ഉപരോധം വരുമെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഷാമിന്റെ അർത്ഥം സിറിയയാണ്, ലെബനോനാണ്, ജോർദാനാണ്, ഫലസ്തീനാണ്. ഈ നാല് രാജ്യങ്ങൾക്കെതിരെയും ഉപരോധം നടക്കും. ലോക രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയും ഭക്ഷണം കിട്ടാതെ ഈ നാട്ടുകാർ മരിക്കുന്ന കാലം നാളിന്റെ അടയാളങ്ങൾ നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെങ്ങനെ സംഭവിക്കുമെന്ന് സഹാബികൾ ചോദിച്ചു. ഹബീബായ നബി പറഞ്ഞു, അത് പാശ്ചാത്യർ വഴി സംഭവിക്കുന്നതാണ്. ഭക്ഷണ തളികയിലേക്ക് വിശന്നു നിൽക്കുന്ന ആളുകൾ ഒരുമിച്ച് കൈനീട്ടി ഭക്ഷണം ആർത്തിയോടുകൂടെ തിന്നാൻ കൈനീട്ടുന്ന പോലെ ലോക സമുദായങ്ങൾ, ലോക രാജ്യങ്ങൾ മുസ്ലിമിനെതിരെ കൈനീട്ടുന്ന കാലം വരുമെന്ന് ഹബീബുന റസൂലുള്ളാഹ്. അങ്ങനെ ചെറുവരാലും ഈ ഉമ്മത്ത് വലയം ചെയ്യപ്പെടുകയും ഈ ഉമ്മത്തിനെ മറ്റുള്ളവർ ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുന്ന കാലം അന്ത്യനാളിന്റെ മുമ്പ് നിങ്ങൾക്ക് കാണാമെന്ന് ഹബീബുന റസൂലുള്ളാഹ്. മദീന തകർന്ന് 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 ഇങ്ങനെ വരും. ആ തകർച്ചയിൽ നിന്ന് പിന്നെ ഒരു നവോത്ഥാന നായകൻ മദീന വഴി വരും. മദീനനെ വരൂ. ഒരു കാലത്ത് മദീനയിലേക്ക് ഇമാൻ അഭയം തേടി വരും. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് വരുന്ന പോലെ ഇമാൻ മദീനയിലേക്ക് വരുമെന്ന് മുഹമ്മദ് നബി. ഈ ഉമ്മത്തിന് നീതി നഷ്ടപ്പെടുമ്പോൾ, ഈ ഉമ്മത്തിനെതിരെ ശത്രുക്കൾ കൈനീട്ടുമ്പോൾ, ഈ ഉമ്മത്തിനെ സഹായിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് സഹായമായി ഇമാം മഹദി നിങ്ങൾക്ക് വരുമെന്ന് റസൂലുള്ളാഹ്. മുസ്ലിം ഉമ്മത്തിന്റെ രാഷ്ട്രീയവും ആത്മീയവുമായി നേതൃത്വം ഏറ്റെടുക്കാൻ വരുന്ന ഒരാൾ നീതി കൊണ്ട് ഈ ഭൂമിയെ അവർ നിറക്കും. അക്രമം കൊണ്ടും അനീതി കൊണ്ടും ഭൂമി നിറഞ്ഞു കഴിയുമ്പോൾ ആ ഭൂമിയെ നീതി കൊണ്ട് നിറക്കാൻ വരുന്ന എന്റെ അഹ്ലു ബൈത്താണ്, സയ്യിദ് കുടുംബത്തിൽ വരുന്ന ആളാണ് ഇമാം മഹദി എന്ന് ഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ പേര് എന്റെ പേരാണ് മുഹമ്മദാണ് അല്ലെങ്കിൽ അഹ്മദാണ്. അവരുടെ ഉപ്പായുടെ പേര് എന്റെ ഉപ്പയുടെ പേരാണ് അബ്ദുല്ലാഹി എന്നാണ്. അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ചെറിയ അടയാളങ്ങളുണ്ട്, വലിയ അടയാളങ്ങളുണ്ട്. ചെറിയ അടയാളങ്ങൾ നമുക്ക് അത്ഭുതമായി തോന്നില്ലെന്നാണ്, ഇത് നമ്മുടെ മുമ്പിലുള്ളതല്ലേ, നമ്മൾ കാണുന്നതല്ലേ എന്ന് തോന്നൽ. വലിയ അടയാളങ്ങൾ അങ്ങനെയല്ല, വലിയ അടയാളങ്ങൾ എണ്ണപ്പെട്ട വളരെ ചെറുത്. അന്ത്യനാൾ അടുക്കുമ്പോൾ മാത്രം പുലരുന്നത് മസീഹുദ്ദജ്ജാലിന്റെ വരവ് പോലെ, യജൂജ് മജൂജ് വരുന്നത്, ഈസാ നബി അലൈഹി സ്സലാം ഇറങ്ങി വരുന്നത്, ദാബ്ബത്തുൽ അർദ് എന്ന മൃഗമുണ്ടാകുന്നത്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത്, ഇതൊക്കെ വലിയ അടയാളങ്ങളാണ്. ചെറിയ അടയാളങ്ങളെയും വലിയ അടയാളങ്ങളെയും ബന്ധിപ്പിക്കുന്നതിന്റെ ഉള്ളിലെ കണ്ണിയാണ് മഹാനായ ഇമാമുനൽ മഹദി റളിയല്ലാഹു അൻഹു. ഇമാം മഹദി തങ്ങൾ വരുന്നതിന്റെ ശേഷമാണ് വലിയ അടയാളങ്ങൾ ഇവിടെ സംഭവിക്കുന്നത്. മഹദി വരുന്ന കൊല്ലത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. എന്താ പ്രത്യേകത? റമദാന്റെ ആദ്യത്തെ രാത്രി ചന്ദ്രഗ്രഹണം ഉണ്ടാവും. റമദാന്റെ പകുതിയിൽ സൂര്യഗ്രഹണം ഉണ്ടാവും. ആകാശ ഭൂമിയെ അള്ളാഹു പടച്ചത് മുതൽ ഇങ്ങനത്തെ ഒരു സംഭവം ഒത്തുവന്നിട്ടില്ല. ഹാക്കിം മുസ്തദ്രക്ക് രേഖപ്പെടുത്തിയ വേറൊരു അടയാളം, റമദാന്റെ പകുതിയായാൽ ഒരു അട്ടാസം ഉണ്ടാവും, ഒരു വലിയ ശബ്ദം ഉണ്ടാവും. ചുമ്മാ രാത്രിയാണ് ഈ വലിയ ശബ്ദം ഉണ്ടാവുക. അതൊരു വലിയ മുഴക്കമായി ഭൂമിയിലെ എല്ലാവരെയും മൂടും.
ഉറങ്ങിക്കിടക്കുന്നവരെ വരെ അത് ഉണർത്തിക്കളയും. ഏറ്റവും ഭൂമി പുലക്കം നടന്ന കൊല്ലമായിരിക്കും അത്. ആ സാഹചര്യത്തിൽ നിങ്ങൾ ഫജ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി പോവുക. വാതിലടക്കണം. നിങ്ങളെ വീട്ടിന്റെ ദ്വാരങ്ങളെ അടച്ചു വെക്കണം. വസ്ത്രം നിങ്ങളെ പുറപ്പെട്ട് മൂടണം. ചെവിയെ നിങ്ങൾ പൊത്തിപ്പിടിക്കുകയും വേണം. ആ അട്ടാസം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സുബ്ഹാനൽ മലികിൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ മുഴക്കം അവസാനിക്കുന്നവരെ ഭൂമിയിൽ സുജൂദിൽ വീഴണമെന്ന് ഖാല റസൂലുള്ളാഹി വീണ്ടും അടയാളുണ്ട്. അന്ന് മക്കയിൽ മിനയിൽ ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കവർച്ചയുണ്ടാകും. ഹാജിമാർ ആ കൊല്ലം കവർച്ച ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ മിനയിൽ വലിയ ഒരു രക്തച്ചൊരിച്ചിലുണ്ടാവും. ഹജ്ജ് ഇടയിൽ ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടും. മിനയുടെ താഴ്വര മുഴുവനും രക്തപങ്കിലുമാകും. ജംറത്തുൽ അഖബയിൽ പോലും രക്തം തളം കെട്ടി നിൽക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാജാവ് മരിക്കുന്ന സമയത്ത് ഒരു വലിയ അഭിപ്രായ വ്യത്യാസം ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടാവും. എന്റെ കുടുംബക്കാരനായ ഒരാൾ രംഗത്ത് വരും. അദ്ദേഹം മദീനക്കാരനായിരിക്കുന്നതാണ്. അദ്ദേഹം മക്കയിൽ വന്ന് കൂടുമ്പോൾ ഈ കാര്യം അറിഞ്ഞ മക്കാർ അദ്ദേഹത്തിന്റെ അരികിൽ വരും. എന്നിട്ടോ പയ്യുഹരിജൂനഹും അവർ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരുകയും വഹുവക്കാരിഹു നിർബന്ധാവസ്ഥയിൽ അദ്ദേഹത്തോട് ബൈഅത്ത് ചെയ്യുകയും ചെയ്യും. അത് ഇമാം മഹദിയാണെന്ന് ഇമാം മഹദി പോലും അറിയുന്നത് ഒരു രാത്രി കൊണ്ടായിരിക്കും. ഒരു രാത്രിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ മഹാന് യോഗ്യത നൽകുന്നത്. ഉമ്മത്തിന്റെ ഭരണം ഏറ്റെടുക്കാൻ യോഗ്യനാക്കും. ഇമാം മഹദിയെ അല്ലാഹു തആല ഖിലാഫത്തിന് യോഗ്യനാക്കുകയാണ്. ഇറാഖിലെയും ഫലസ്തീനിലെയും ലബനാനിലെയും സിറിയയിലെയും ഉള്ള അക്കാലത്ത് ജീവിക്കുന്ന ചുരുക്കം ചില അള്ളാഹുടെ ഔലിയാക്കന്മാരായിരിക്കും ആദ്യമായി അദ്ദേഹത്തെ കൊണ്ട് ബൈഅത്ത് ചെയ്യലെന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്റുൽ അസ്വദ് വെച്ച മൂലയുടെയും മഖാം ഇബ്രാഹിമിന്റെയും ഇടയിലായിരിക്കും ബൈഅത്ത് നടക്കുക. ഷാമിലെ ഒരു വിഭാഗം ആക്രമികളായ ആളുകൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരും. എന്നാൽ ബൈദ എന്ന പ്രദേശത്ത് വെച്ച് അവരെ ഭൂമിയിൽ അയറ്റപ്പെടും. ഈ ഭൂമിയിൽ അയറ്റപ്പെടുന്ന കൂട്ടത്തിൽ തെറിച്ചു പോയ ആളുകളായിരിക്കും ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടായത് പുറത്തു പറയുക. അദ്ദേഹത്തിന് എതിരെ പുറപ്പെട്ടവരൊക്കെ ഭൂമിയിൽ അയറ്റപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ ഷാമിലെ അള്ളാഹിന്റെ ഔലിയാക്കന്മാർ വരികയും ഇറാഖിലെ അക്കാലത്തെ ദീനിയായ നേതാക്കൾ വരികയും എന്നിട്ട് ഫൈബായോരഹു അദ്ദേഹത്തോട് ബൈഅത്ത് ചെയ്യുകയും ചെയ്യും. അതോടുകൂടെ മുസ്ലിം ലോകം മുഴുവനും അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കും. എല്ലാവരും അദ്ദേഹത്തിന്റെ പിന്നാലെയായിരിക്കും. ൂട്ടം റാണിയുടെ പിന്നാലെ നടക്കുന്നത് പോലെ മുസ്ലിം ലോകം ഇമാം മഹദിയുടെ കൂടെ ആയിരിക്കുമെന്ന് ഹബീബായ നബി. അക്കാലത്ത് ജീവിക്കുന്ന എല്ലാ മുസ്ലിമീങ്ങൾക്കും നിർബന്ധമാണ് അദ്ദേഹത്തെ സഹായിക്കലും അദ്ദേഹത്തിന് ഉത്തരം ചെയ്യലും നിർബന്ധമാകുന്നു എന്ന്. എല്ലാ അന്ധമായ ഫിത്നകളെയും അവർ തച്ചുകെടുത്തു. ഭൂമിയിൽ അവർ നിർഭയത്വം സ്ഥാപിക്കും. അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരോട് വളരെ കണിശമായി പെരുമാറുന്നവരും ധർമ്മം കൊടുക്കുന്നവരും പാവപ്പെട്ടവരോട് വളരെ സ്നേഹമുള്ളവനായുമായിരിക്കും. മഹദി റളിയല്ലാഹു അൻഹുവിന്റെ രംഗപ്രവേശം മുസ്ലിം ലോകത്തിന് ഒരു പുതിയ ഉണർവും ഒരു പുതിയ ഓജസ്സും നൽകുന്നതാണ്. ഒരു കാലത്തില്ലാത്ത നിഅമത്ത് അന്ന് മുസ്ലിം ലോകത്ത് ലഭിക്കും. അല്ലാഹു തആല ധാരാളം മഴ നൽകും അവർക്ക്. ഭൂമിയിൽ നിന്ന് സസ്യലതാദികൾ ധാരാളമായി മുളച്ചു വന്നും എല്ലാവർക്കും ഒരുപോലെ നീതിയോടുകൂടെ സമ്പത്ത് വിതരണം ചെയ്യുകയും കന്നുകാലികൾ വർദ്ധിക്കുകയും ഈ ഉമ്മത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയും ഏഴോ എട്ടോ വർഷം ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യുന്ന എന്റെ ബന്ധുവാണ് ഇമാം മഹദി എന്ന റസൂലുള്ളാഹ്. മുസ്ലിമീങ്ങളും യൂറോപ്പ് രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര ധാരണയിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു കാലമുണ്ടാവും. മുസ്ലിമീങ്ങൾ യൂറോപ്പുമായി സഹകരിച്ച് ഒരു ശത്രുവിനെതിരെ സഖ്യരാജ്യങ്ങളായി മുസ്ലിം രാജ്യങ്ങളും യൂറോപ്പും അമേരിക്കയും തമ്മിൽ യുദ്ധം നടക്കാൻ പോകുന്നു. ആ ശത്രു ആരാണ്? ഒരുപക്ഷെ ഈസ്റ്റേൺ രാജ്യങ്ങളിലാണ്, അറിയില്ല. ആരാണെന്ന് അറിയില്ല, ആർക്കെതിരെയാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ വിജയം വരിച്ച് ആ യുദ്ധം വിജയിച്ചു വരുമ്പോൾ യൂറോപ്പ് അമേരിക്കൻ സൈന്യങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു കുരിശുയർത്തി പിടിക്കുകയും ഇതാ പുരുഷന്റെ വിജയമാണിത് എന്ന് പറയുകയും ചെയ്യുമ്പോ മുസ്ലിമീങ്ങളിൽ ഒരാൾ ആ മനുഷ്യനെ താഴെയിടും. തന്റെ മതത്തെ അവർ ചീത്ത പറഞ്ഞോ തന്നെ നിസ്സാരപ്പെടുത്തിയോ എന്ന തോന്നലിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അത് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു യുദ്ധത്തിന് ഇവിടെ ആക്കം കൂടുകയാണ്. അതിനെയാണ് അൽ മൽഹമത്തുൽ കുബ്ര, ഏറ്റവും വലിയ യുദ്ധം എന്ന് നിബിധങ്ങൾ പറയുന്നത്. അമേരിക്കൻ സൈന്യം യൂറോപ്പിന്റെ സൈന്യം ദാബിഖിൽ ഇറങ്ങും. ദാബിഖ് എന്ന് പറയുന്നത് സിറിയയിലെ ഡമസ്കസ് എന്ന നഗരത്തിന്റെ പരിസരമാണ്. മുസ്ലിമീങ്ങൾക്കെതിരെ വരുന്ന സൈന്യത്തിന്റെ എണ്ണം വരെ പറഞ്ഞു നിബിധങ്ങൾ. 80 കൊടികൾക്ക് കീഴിലാണ് അവർ വരുന്നത്. ഓരോ കൊടിയുടെയും താഴെ 12,000, അങ്ങനെ എത്ര കൊടി? 80 കൊടികൾ ഉണ്ടാകും.
അങ്ങനെ ഒരു വലിയ സൈന്യമാണ് മുസ്ലിം ഉമ്മത്തിനോട് ഇമാം മഹദിയോട് പടപൊരുതാൻ വരുന്ന ആ ഒരു സൈന്യമെന്ന് റസൂലുള്ളാഹി ഡമസ്കസ് കേന്ദ്രമായി താവളമാക്കി വെച്ചിരിക്കുന്ന സൈന്യത്തിനെതിരെ മദീനയിൽ നിന്നൊരു സൈന്യം വരും. ഇമാം മഹദിയുടെ നേതൃത്വത്തിൽ ഈ ഭൂമിയിലെ ഏറ്റവും നല്ല ആളുകളാണ് ആ സൈന്യത്തിൽ ഉണ്ടാവുക. അവർ യുദ്ധത്തിന് സഫ് സഫായി ലൈനായി നിൽക്കുമ്പോ ഓമക്കാര് പറയും, ഞങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങളുടെ മതത്തിലേക്ക് മതം മാറിയ ആളുകളെ ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് അവരെ വിളിച്ചു പറയുമെന്ന് ഹബീബുന റസൂലുള്ളാഹ്. ആ വലിയ യുദ്ധം നടക്കുമ്പോ ഒരുപാട് ആളുകൾ യൂറോപ്പ് അമേരിക്കൻ വംശജരായ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരും എന്നതിൽ സൂചനയുണ്ട്. ഒരുപാട് ആളുകൾ വരും, അവരെ ചൊല്ലിയാണ് യുദ്ധം നടക്കുക. ഞങ്ങൾ ഇന്ന് മതം മാറിയ ആളുകളെ ഞങ്ങൾക്ക് തിരിച്ചു വേണം എന്നവർ പറയും. അങ്ങനെ പറയുമ്പോ മുസ്ലിം അതിന് മറുപടി കൊടുക്കും, അവർ ഞങ്ങളുടെ സഹോദരന്മാരാണിപ്പോ, അതുകൊണ്ട് ഞങ്ങൾ അവരെ നിങ്ങൾക്ക് വിട്ടുതരില്ല എന്ന് പറയും. റോമക്കാരും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു യുദ്ധം നടക്കും. അതിൽ മൂന്നിലൊന്ന് പിന്തിരിഞ്ഞോടും, മുസ്ലിം സൈന്യത്തിലെ മൂന്നിലൊന്ന് പിന്തിരിഞ്ഞോടും. അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് അത്ര ഇതിനർത്ഥം. അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയേ ഇല്ല. പിന്നെ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അവരവിടെ ഷഹീദാകും. അവരല്ലാഹുവിനടുത്ത് ഏറ്റവും നല്ല രക്തസാക്ഷികളാണ്. മൂന്നിൽ ഒന്നിന് അള്ളാഹു വിജയം തരും, അവർക്ക് പിന്നെ പരീക്ഷണങ്ങൾ ഉണ്ടാവുകയില്ല. അദ്ദേഹത്തിന്റെ ആയുധത്തിനെ പറ്റിയ പറഞ്ഞ നല്ല രസം, ആയുധം കൊണ്ടോ വാള് കൊണ്ടോ അല്ല അവർ യുദ്ധം ചെയ്യുക. ഒരാൾക്കും ഇക്കാലം വരെ കിട്ടാത്ത ഒരു വനീമത്ത് ധനവും അവർക്ക് യൂറോപ്പിൽ നിന്ന് ലഭിക്കും. വലിയ വനീമത്തുണ്ട്, ഓലിവക്കാൻ ഒരുങ്ങുമ്പോഴത്തിന് അട്ടഹാസം കേൾക്കാം. ദജ്ജാൽ പുറപ്പെട്ടു കഴിഞ്ഞു, ദജ്ജാൽ രംഗത്ത് വരുന്നോടുകൂടെ മഹദി ഇമാമിന്റെ പടക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. എന്തുകൊണ്ട്? ദജ്ജാലിനെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആൾ മഹദി അല്ല, ഈസ നബി അലൈഹിസ്സലാം. ഷാമിയറാക്കിന്റെ ഇടയിലുള്ള സ്ഥലത്തായിരിക്കും ദജ്ജാൽ പുറപ്പെടുക. കിഴക്കും പടിഞ്ഞാറും ഇടതും വലതും നാശം വരച്ചുകൊണ്ട് അവൻ മുന്നോട്ട് പോകും. കാറ്റ് അടിച്ചു പറത്തുന്ന മഴയെ പോലെയായിരിക്കും. ഒരു ജനതയുടെ അരികിൽ തെല്ലും, എന്നെ കൊണ്ട് വിശ്വസിക്കണമെന്ന് ഓരോ നാട്ടിലും പോയി പറയും. എല്ലാരും അവന് ഉത്തരം കൊടുക്കും, ആളുകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും, മഴ വേണ്ടവർക്ക് മഴ പെയ്യിപ്പിക്കും. എങ്ങനെ? ആകാശത്തോട് അന്തരീക്ഷത്തോട് ദജ്ജാൽ കൽപ്പിക്കും, അന്തരീക്ഷം മഴ പെയ്യും, ഭൂമി മുളപ്പിക്കുകയും ചെയ്യും. ശൂന്യമായ ഭൂമിയിൽ ചെല്ലും, എന്നിട്ട് ഭൂമിയോട് പറയും, എന്റെ ഭൂമിയിലുള്ള എല്ലാ സാധനം പുറത്തെടുക്കുന്നു പറയും. സ്വർണം വെള്ളിയും വൈരം മുഴുവൻ ഭൂമിയിലുള്ള പുറത്ത് ചാടിക്കും. ദജ്ജാൽ തന്റെ അനുയായികൾക്ക് വിതരണം ചെയ്യും. ആളുകൾ മുഴുവൻ അവന്റെ പിന്നാലെയാകും. അന്ന് ഈമാനിന് പകരമോ കുഫ്ർ ഗാലിബാകും. മനുഷ്യ കുലം ഈ സാഹചര്യത്തിൽ അകപ്പെടുമ്പോഴാണ് അപ്പോഴാണ് ബൗദ്ധ ഈസ നബിയെ ഇറക്കുക. കിഴക്കൻ ഡമസ്കസിലെ വെള്ളമിനാരത്തിന്റെ അരികിലാണ് ഈസ നബി അന്തരീക്ഷത്തിലൂടെ ഇറങ്ങി വരും. രണ്ട് മലക്കിന്റെ ചിറകിൽ കൈ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടായിരിക്കും വരിക. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, സുബഹി നിസ്കാരത്തിന് ഡമസ്കസിലെ പള്ളിയിൽ നിൽക്കുമ്പോ ആ പള്ളി നിലവിലുണ്ട്, അൽ മസ്ജിദുൽ അമവി എന്ന് പറയുന്ന പള്ളിയാണ്. 800 കൊല്ലം പഴക്കമുള്ള ആ ഒരു പള്ളി മഹാനായ ഈസ നബി അലൈഹിസ്സലാമിന്റെ വരവിനെ കാത്തു നിൽക്കുകയാണ്. ഇമാം മഹദി എന്നവരെ സുബഹി നിസ്കാരത്തിന് ഇമാം നിൽക്കാൻ നിൽക്കുമ്പോഴാ ദാ വരുന്നു ഈസ നബി അലൈഹിസ്സലാം. മഹാനവറുകൾ ആ മുനാരത്തിന്റെ ഭാഗത്തുകൂടെ ഇങ്ങനെ ഇറങ്ങും. ഷർത്തിയ ദിമശ്, മഹാനായ ഈസ നബി അലൈഹിസ്സലാമിനെ കാണുമ്പോൾ ആളുകൾ തിരിച്ചറിയും, മഹാനായ ഇമാം മഹദി പഠിപ്പിച്ചു കൊടുക്കുന്ന ഇത് ഈസ നബിയാണ് അലൈഹിസ്സലാം. മഹാനവറുകളോട് നിങ്ങൾ ഇമാമ നിൽക്കണം എന്ന് മഹാനായ ഇമാം മഹദി പറയുമ്പോ ഈസ നബി അലൈഹിസ്സലാം മാറി നിന്നിട്ട് പറയും, ഇല്ല, നിങ്ങളിൽ നിന്നുള്ള ഇമാം നിങ്ങൾക്കായിരിക്കട്ടെ, ഞാനല്ല മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് ഇമാമ നിൽക്കേണ്ടത്, ഈ ഉമ്മത്തിലെ ആളാണ്. അതുകൊണ്ട് ഇമാം മഹദി നിങ്ങൾ തന്നെ ഇമാമായി നിൽക്കുക എന്ന് പറയുകയും ആ നിസ്കാരത്തിൽ ഈസ നബി അലൈഹിസ്സലാം മഅ്മൂമായി മഹദി ഇമാം ഇമാമായിട്ടൊരു നിസ്കാരം നടക്കും. അതിന്റെ ശേഷം ഇമാം മഹദിയിൽ നിന്നും അധികാരം മഹാനായ ഈസ നബി അലൈഹിസ്സലാം ഏറ്റെടുക്കുകയാണ്. അങ്ങനെയാണ് തൊട്ടടുത്ത ദിവസമാണ് മസീഹ് ദജ്ജാലിന്റെ വധം നടക്കുന്നത്, മസീഹ് ദജ്ജാലിനെ കൊല്ലുന്നത്, അവൻ വധിക്കപ്പെടുന്നത്. യഖ്തുലുഹു ബിബാബി ലുദ്ദ്, ഇന്ന് ഇസ്രയേലിന്റെ എയർപോർട്ട് നിൽക്കുന്ന ഭാഗമാണ് ലുദ്ദ്. ഇതിന്റെ കമാണത്തിൽ വെച്ചാണ് ഈസ നബി അലൈഹിസ്സലാം മസീഹ് ദജ്ജാലിനെ പിടികൂടുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു